ഹായ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പം എനിക്കൊരു ഡാൻസിൻ്റെ മേക്കപ്പ് കിട്ടിയതായിരുന്നു. എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടാണ് അച്ചു. പിന്നെ എന്താ പറയുക, ആദ്യമായിട്ട് കിട്ടിയതാണ് ഡാൻസ് മേക്കപ്പ്. എനിക്കറിയില്ല ഡാൻസിൻ്റെ മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അവൾ പറഞ്ഞു താത്തേനെ ചെയ്താൽ മതി, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞാനിതാ ഒരു ഡാൻസ് മേക്കപ്പ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഉള്ള ദക്ഷിണയൊക്കെ കിട്ടി. പിന്നെ ഞാനും ദിയാപ്പിയും ഒരേ ഡ്രസ്സിലായിരുന്നു പോയത്. ഞങ്ങൾ എന്താ പറയുക, യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുമിച്ചിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമായോ എന്നറിയില്ല, എൻ്റെ മേക്കപ്പും ഇഷ്ടമായോ എന്നറിയില്ല. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടും കമൻറ്റും എനിക്ക് വേണം. നിങ്ങൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ, താങ്ക് യു. അതാ ഇഷാനിക്ക് എന്തോ പറയാനുണ്ട്. താങ്ക് യു ഇഷ. താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. സബ്സ്ക്രൈബ് ചെയ്യുക.